മാരുതി ആൾട്ടോ ആണ് വണ്ടി. ആൾട്ടോ, പഴയ മോഡൽ ആൾട്ടോ. വണ്ടി ഫുള്ള് സസ്പെൻഷൻ സൗണ്ടാണ്. നമ്മളിപ്പോൾ റഫ് റോഡിലാണ് ഓടുന്നത്. റഫ് റോഡിൽ ഓടിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്. ഞാൻ കേൾപ്പിച്ചുതരാം. മൊത്തത്തിൽ ഭയങ്കര സൗണ്ടാണ്. വീഡിയോയിൽ സൗണ്ട് എത്ര ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല. ഷോക്ക് അബ്സോർബറൊക്കെ കംപ്ലൈൻ്റ് ആയ പോലെ ഉള്ളത്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിന് ശേഷം വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ചെക്ക് ചെയ്യണം എന്തൊക്കെയാണ് പോയിട്ടുള്ളത്. കുറച്ചൊക്കെ ലോറാമൊക്കെ കംപ്ലൈൻ്റ് ആയ പോലെ ഉണ്ട്. എന്തായാലും നമുക്കൊന്നുകൂടെ നല്ല കട്ട് റോഡിൽ ചാടിച്ചിട്ട് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ട്. ഇതാ കുഴിയിലൊക്കെ ഇറക്കുമ്പോൾ നല്ല സൗണ്ട് വരുന്നുണ്ടാ. റൈറ്റ് സൈഡൊക്കെ കുഴിയിലിറക്കുമ്പോൾ ഇതാ സൈഡ്, റോഡിന്റെ സൈഡിൽ അതുപോലെ ലെഫ്റ്റ് സൈഡ് ഇറക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട്. നമുക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കണം. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആൾട്ടോ ആണ് വണ്ടി. നമ്മളെ പഴയ മോഡൽ ആൾട്ടോ ആണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ സസ്പെൻഷൻ നോയ്സ്. വണ്ടി നോർമലി നമ്മൾ പുറത്തുനിന്നാണ് ഇൻട്രോ എടുക്കാറ്. അപ്പോൾ ഇതുപോലെ മഴയായതുകൊണ്ടാണ് വണ്ടിയുടെ അകത്തുനിന്ന് ഇൻട്രോ എടുക്കുന്നത്. ആ വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കേൾപ്പിച്ചാണല്ലോ സൗണ്ട്, സസ്പെൻഷൻ നോയ്സ്. ഇപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ നോയ്സാണോ, ഇനിയിപ്പോൾ സസ്പെൻഷൻ ബുഷാണോ, ഷോക്കിൻ്റെ ബുഷാണോ, അതുപോലെ ലോവർ ആം ബുഷ്, സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ്, ഇതൊക്കെയാണുള്ളത്. എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ആദ്യം ഒരു റഫ് റോഡിലൊക്കെ ഓടിച്ചൊന്ന് ചെക്ക് ചെയ്താണ് ഏത് ഭാഗത്തു നിന്ന് സൗണ്ടൊക്കെ. ഫ്രണ്ടിലാണ് മെയിനായിട്ട് സൗണ്ട് വരുന്നത്. ഫ്രണ്ട് രണ്ട് സൈഡിലും സൗണ്ട് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ആ സൈഡ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ നമ്മുടെ ആൾട്ടോ വണ്ടി നമ്മളെന്ത് ലിഫ്റ്റ് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റ് കയറ്റിയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്യും. സസ്പെൻഷൻ സൗണ്ട് മെയിനായിട്ട് വരുന്നത് ഒന്ന് ഷെയ്ക്ക് ചെയ്തടാ, ഷെയ്ക്ക് ചെയ്തണ്ട. ഈ ലോവറാമിൻ്റെ ബോൾ ജോയിൻ്റെ ഭാഗത്തുണ്ട് ഷെയ്ക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ വീലിപ്പോൾ സൈഡിൽ നിന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ലോവറാം ബോൾ ജോയിൻ്റ് ഷെയ്ക്ക് ഉണ്ട്. അതുപോലെ ഈ സൈഡിൽ നിന്ന് സ്റ്റിയറിങ്ങിൻ്റെ ബോൾ ജോയിൻറ്റ്, ഇവിടെ ബോൾ ജോയിൻ്റ് ഒന്ന് ഷെയ്ക്കാക്കി വേണ്ട. ഈ ബോൾ ജോയിൻ്റ് ഉണ്ടോ ഷെയ്ക്കാവുന്നു. ബോൾ ജോയിൻ്റെ ബൂട്ട് അയച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ഷെയ്ക്കാവുന്നുണ്ട്. അതുപോലെ അപ്പുറത്തെ സൈഡിൽ റൈറ്റ് സൈഡിൽ ഷെയ്ക്ക് ചെയ്ത ഇതാ ഈ സൈഡും ബോൾ ജോയിൻ്റ് ഷെയ്ക്കുണ്ട്. ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് ഷെയ്ക്ക് കാണുന്നുണ്ടോ. അപ്പോൾ രണ്ട് സൈഡ് ബോൾ ജോയിൻറ്റും രണ്ട് സൈഡ് സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് പോയിട്ടുണ്ട്. ബാക്കി ഷോക്കൊന്നും അങ്ങനെ ലീക്കൊന്നുമില്ല. ഷോക്ക് അങ്ങനെ ലീക്ക് അങ്ങനെ പ്ലേ അങ്ങനെ ഇതൊന്നുമില്ല. ബോൾ ജോയിൻ്റാണ് മെയിനായിട്ട് പോയത്. രണ്ട് ബോൾ ജോയിൻറ്റ്. അതുപോലെ ലോവർ ആമിൻ്റെ എന്താണ് ഈ സൈഡ് വീല് വെറുതെ ഷെയ്ക്കുമ്പോൾ തന്നെ കണ്ട, വീല് വെറുതെ ഇതാക്കുമ്പോൾ തന്നെ ഷെയ്ക്കാവുന്നുണ്ട. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ വീൽ അയച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് മാറണം. അതുപോലെ ബാക്കിലൊരു വീൽ ബെയറിങ്. പിന്നെ ടയറൊക്കെ നല്ലൊരു വോബ്ലിംഗ് ഉണ്ട് കേട്ടോ. ടയർ നോയ്സ് ഉണ്ട്. ടയർ കറക്കുന്ന സമയത്ത് തന്നെ ഒരു മൊത്തത്തിൽ പൊളച്ചിലുണ്ട്. അതങ്ങനെ ഒരു പൊളച്ചിലുണ്ട്. അതൊരു ടയർ നോയ്സ് ആയിട്ട് കൊള്ളില്ല. അത് പിന്നെ ടയർ മാറ്റാതെ വേറെ വഴിയില്ല. അത് കസ്റ്റമർ ടയർ മാറ്റിക്കോളും. ലെഫ്റ്റ് സൈഡിൽ റിയർ ലെഫ്റ്റിൽ ഒരു വീൽ ബെയറിങ് കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മളവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. വീൽ ബെയറിങ്ങിന് പ്രത്യേകം എടുത്ത് കാണിക്കണ്ട. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വീൽ ബെയറിങ്ങിൻ്റെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീൽ അയച്ചിട്ട് മൊത്തത്തിൽ ബോൾ ജോയിൻറ്റും ലോവർ ആം ബോൾ ജോയിൻ്റ് ആയിട്ട് ലോവർ ആം മൊത്തത്തിലാണ് അയക്കണത്. മൊത്തത്തിലാണ് മാറുക. ലോവർ ആം ഈ പീസ് ഉണ്ടോ, ലോവർ ആം ഈ പീസ് മൊത്തത്തിലായിട്ടാണ് മാറുക. ഫുള്ളായിട്ട് മാറും. ഈ ബോൾ ജോയിൻറ്റ് സെപ്പറേറ്റ് മാറാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഓപ്ഷനില്ല. ഇങ്ങനെ ആൾട്ടോൻ്റെയൊക്കെ സിംഗിൾ പീസ് ഈ ലോവർ ആമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡ് വീൽ അയച്ചിട്ട് ബോൾ ജോയിൻറ്റ് മാറാം. അതുപോലെ ബാക്ക് സൈഡത്തെ വീൽ ബെയറിംഗ് ഉണ്ടാവും, അത് മാറാം. അതും പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് പഴയ ലോവർ ആം അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ ലോവർ ആം അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ അവിടെ ജസ്റ്റ് നിലത്ത് വെച്ചിട്ട് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം. ചവിട്ടിപ്പിടി നിലത്ത് വെച്ചിട്ട് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയണ്ട. ഫുള്ള് പോയിട്ടുണ്ട്. കംപ്ലയിൻറ്റ് സാധനം ഫുള്ള് ഷെയ്ക്കാണ്, പ്ലേ ഉണ്ട്. അപ്പോൾ പുതിയ ലോവർ ആം, പുതിയ സെറ്റ് സിംഗിൾ പീസ് വരുന്നുണ്ട്. സിംഗിളായിട്ട് കിട്ടും, ഡബിളായിട്ട് കിട്ടും.
അപ്പോൾ ഈ പുതിയ ലോവർ ആം കയറ്റി കൊടുക്കാം. കൂടാതെ ബോൾ ജോയിൻ്റ് അയച്ചെടുത്തിട്ടുണ്ടോ, സ്റ്റിയറിങ്ങിൻ്റെ ബോൾ ജോയിൻ്റ് അയച്ചിട്ടുണ്ട് പഴയത്. ആ ബോൾ ജോയിൻ്റ് ഒന്ന് എടുത്താൽ ബോൾ ജോയിൻ്റ്, ആ ബോൾ ജോയിൻ്റ് ഫുള്ള് കംപ്ലൈൻറ്റാണ് സാധനം. ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കാണിച്ചു കൊടുത്താൽ ബോൾ ജോയിൻ്റ് നേരത്തെ കാണിച്ച ഒരു ഷെയ്ക്ക് ഉണ്ടോ, ഫുൾ ഷെയ്ക്ക് ആയിട്ട്. അപ്പോൾ പുതിയ ബോൾ ജോയിൻ്റ് നമ്മൾ ഇതിൽ കയറ്റിയിട്ടുണ്ട്. പുതിയ ബോൾ ജോയിൻ്റ് ഇതാ കയറ്റി ബൂട്ടൊക്കെ കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. പുതിയ ബോൾ ജോയിൻ്റ് എൻ്റെ പിന്നെ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ എൻ്റെ മാറുന്നില്ല, പഴയ എൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ബോൾ ജോയിൻ്റ് ബൂട്ടൊക്കെ കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വണ്ടിയിലേക്ക് ഇങ്ങനെ കയറ്റിക്കോണം. ഇത് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് കയറ്റുക. അപ്പോൾ അതിൻ്റെ ലോക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം കണ്ടോ. ബോൾ ജോയിൻറ്റിൻ്റെ ഈ ലോക്ക് ഉണ്ടല്ലോ, ഈ ലോക്ക് ഈ ഭാഗം, ഈ 2 ടീത്തുള്ള ഭാഗം ഉണ്ടല്ലോ, ഈ 2 ടീത്തുള്ള ഭാഗം നമ്മളെ ബോൾ ജോയിൻറ്റ് സ്റ്റിയറിങ്ങിൻ്റെ ഇതിൽ വരുന്ന ഈ കട്ടിങ് ഉണ്ടല്ലോ, റാക്കിൻ്റെ ഈ കട്ടിങ് ഉണ്ടോ, ഈ കട്ടിങ്ങിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് ഈ ലോക്ക് വരണം. ഈ ലോക്ക് ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ കയറ്റി വെക്കണം. ഈ ഒരു ഷേപ്പ് ഇതിൻ്റെ മേലെ ഭാഗത്ത് വരെ കട്ടിങ് വരുന്നില്ല. ആ കട്ടിങ്ങിൽ നേരെ വെച്ചതിന് ശേഷം ഫുൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഏത് ഭാഗത്തേക്കാണ് ഇത് വരുന്നത് അപ്പോൾ ഇതിങ്ങനെ മടക്കി കൊടുക്കുക. ബോൾ ജോയിൻറ്റിലേക്ക് മടക്കി കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പുറത്തേക്കായിട്ടാണ് മടക്കി കൊടുക്കേണ്ടത്. ബോൾ ജോയിൻറ്റിലേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ 2 സൈഡും കയറ്റുക. നമ്മൾ ഇപ്പുറത്തെ സൈഡത്തും റൈറ്റ് സൈഡത്തെയും ബോൾ ജോയിൻറ്റ് അതുപോലെ അയച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ മാറ്റിനൊക്കെ 2 സെയിമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. 2 ഒരേപോലെ തന്നെ വരുന്നത്. അത് ലോക്ക് ഇതാക്കാം. അതോടൊപ്പം നമ്മൾ കാലിപ്പറിൻ്റെ പിന്നൊക്കെ ചെറിയ പ്ലേ ഉണ്ടായിരുന്നു, കാലിപ്പർ പിന്നെ ബ്രേക്കിൻ്റെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡും കാലിപ്പർ പിന്നൊക്കെ ഈ ഷെയ്ക്കൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം അതും കൂടി ചെയ്താണ്. അപ്പോൾ ഈ ബോൾ ജോയിൻറ്റും ലോവർ ആം അഴിക്കുമ്പോൾ ഈ സ്റ്റെബിലൈസർ ബാർ ഉണ്ടല്ലോ, സ്റ്റെബിലൈസർ ബാർ മൊത്തത്തിൽ ഇങ്ങനെ അയച്ചു വെച്ചിട്ടാണ് അഴിക്കുക. അതാകുമ്പോൾ കറക്റ്റായിട്ട് കയറ്റിയിട്ടുണ്ട്. ലോവർ ആമിലേക്കാണ് ഈ സ്റ്റെബിലൈസർ ബാറിൻ്റെ ഈ ഒരു എൻഡ് വരുന്നത്. അപ്പോൾ എൻഡിൽ ഈ ബുഷൊന്നും വലിയ കുഴപ്പമില്ല. ചില ബുഷൊക്കെ ഇങ്ങനെ ചളുങ്ങി ഇതായിട്ടുണ്ട്. അപ്പോൾ ആ ബുഷ് മാറിയിട്ട് ഇത് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഈ ബുഷ് തന്നെ കയറ്റാം. ലോവർ ആം കയറ്റിയതിന് ശേഷം ഇതുപോലെ സ്റ്റെബിലൈസർ ബാർ ഇങ്ങനെ ഇതിലേക്ക് ലോവർ ആമിൻ്റെ ഇതിലേക്ക് കയറ്റി കൊടുക്കും. നമ്മളിതാ റഫ് റോഡിൽ നല്ല കുന്നിറക്കത്തിലൊക്കെ റഫുള്ള റോഡാണിത്. ഇതിലൊക്കെ ഓടിച്ചു നോക്കാം. നേരത്തെ ഇവിടെ ഓടിക്കുന്ന സമയത്ത് നല്ല നോയ്സ് ആയിരുന്നു, ടക്കടക്കടക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. സസ്പെൻഷനായിട്ടുള്ള ലോവർ ആം ബോൾ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് അടിയുണ്ടായിരുന്നു, അതുപോലെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻ്റൊക്കെ അടിയുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പോൾ സൗണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ വീഡിയോയിൽ അത്ര സൗണ്ട് ഇല്ലായ്മ കറക്റ്റ് മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ വർക്ക് കഴിഞ്ഞ് വണ്ടി ഓടിച്ചു നോക്കി, റഫ് റോഡിലേക്ക് ഓടിച്ചു നോക്കി, അതുപോലെ ഹൈവേയിലൊക്കെ ഓടിച്ചിട്ട് വലിയ കുഴപ്പമില്ല. കാരണം ഹൈവേയിൽ ഓടിക്കാൻ മെയിൻ കാരണം ഒന്ന് നമ്മുടെ വീൽ ബെയറിംഗ് പോയിട്ടുണ്ടായിരുന്നു, റിയറിൽ ഒരു വീൽ ബെയറിംഗ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീൽ ബെയറിംഗ് മാറുന്ന വീഡിയോ ഞാൻ മുമ്പത്ത് വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആൾട്ടോയുടെ വീൽ ബെയറിംഗ് മാറുന്നത് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും മാറുന്ന വീഡിയോ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ഇതിലെടുത്ത് കാണിച്ചിട്ടില്ല. വീൽ ബെയറിംഗ് മാറുന്നതായിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ സൂചിപ്പിച്ചു വർക്ക് ചെയ്യുന്ന സമയത്ത്. ലോവർ ആം അസംബ്ലി മാറിയിട്ടുണ്ട്, അതുപോലെ സ്റ്റിയറിംഗ് 2 ബോൾ ജോയിന്റ് മാറിയിട്ടുണ്ട്, സ്റ്റിയറിംഗ് ബോൾ ജോയിന്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ സസ്പെൻഷൻ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ വർക്ക് കുഴപ്പമില്ല. റഫ് റോഡിലൊക്കെ ചെയ്ത് ഓടിച്ച് നോക്കിയൊക്കെ ഇപ്പോൾ സൗണ്ടൊക്കെ നോർമൽ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.